ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ രവി, പാലക്കാട്. AC, വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജിൻ്റെയൊക്കെ PCB റിപ്പയർ ചെയ്യുന്നയാൾ. ഇന്ന് ലോയിഡ് ACയുടെ ഒരു ഔട്ട്ഡോർ ബോർഡാണ് കിട്ടിയിരിക്കുന്നത്. അതായത് കംപ്രസർ എടുക്കുന്നില്ല, ഡെഡാണ് എന്ന് പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കിതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് നോക്കാം. ഈ ബോർഡിൻ്റെ തന്നെ ഫംഗ്ഷനും വയറിങ്ങും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആവർത്തിച്ച് ബോറടിപ്പിക്കുന്നില്ല. ഇപ്പോൾ ഇതിൻ്റെ ഫാൾട്ടും മറ്റുള്ള കാര്യങ്ങളും മാത്രം നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഇതേ ഞാൻ മുമ്പേ പറഞ്ഞ കൂട്ടത്തിൽ ഇത് ഡെഡായിട്ടാണ് വന്നിരിക്കുന്നത്. ഫംഗ്ഷൻ ഒന്നും എടുക്കുന്നില്ല. എന്നാൽ ഫ്യൂസൊന്നും അടിച്ചു പോയിട്ടില്ല, എങ്കിലും ഒരു ഫംഗ്ഷനും വർക്ക് ചെയ്യുന്നില്ല. ഇതേ ഞാനിത് ഹീറ്റ് സിങ്ക് എല്ലാം അഴിച്ചു വെച്ചിട്ടുണ്ട്. നമുക്കറിയാം, എല്ലാ ബോർഡിലും വരുന്ന കൂട്ടി തന്നെ അതിൻ്റെ ഔട്ട്പുട്ട് സെക്ഷനിൽ വന്നിട്ട് ഒരു മാസ്റ്റർ റെക്ടിഫയർ, ഒരു മെയിൻ ഡയോഡ്, ഒരു IGBT, ഒരു IPM, അതായത് മെയിൻ IC. ഇതിൽ നിന്നാണ് നമുക്ക് കംപ്രസറിലേക്കുള്ള ഔട്ട്പുട്ടും മറ്റുള്ള കാര്യങ്ങളെല്ലാം കിട്ടുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എന്തുകൊണ്ട് ഇത് എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമുക്കൊന്ന് നോക്കാം. അതായത് കുറച്ചുകൂടെ ഇതായിട്ട് പറഞ്ഞാൽ, നമ്മുടെ നമ്മുടെ ഫീൽഡിൽ ഏറ്റവും വലിയൊരു ശാപം ഈ എലി, പല്ലി ഇതൊക്കെ ഇതിനകത്ത് പോയി കൂട് കൂട്ടിയിട്ട് ആ സർക്യൂട്ട് ഷോർട്ടായിട്ട് കംപ്ലൈൻ്റ് ആവലാണ് ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് വരുന്നത്. അതേപോലെ തന്നെ ഒരു എലി എന്തോ ഇതിനകത്ത് കയറി ഷോർട്ടായിട്ട് കംപ്ലൈൻ്റ് ആയതാണത്. അപ്പോൾ ആദ്യം നമ്മൾ ഈ പറഞ്ഞ കൂട്ടത്തിൽ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് ആ പ്രിൻ്റെല്ലാം കാണുന്ന രൂപത്തിൽ ഒന്ന് വൃത്തിയാക്കി എടുത്തു. ഇത് ഇവിടെ കത്തിപ്പോയിട്ടുണ്ട്. ഇത് പക്ഷേ ഇൻഡോർ മോട്ടറിൻ്റെ ജാക്കാണ്. ഇതിൽ ഇവിടെ സ്പീഡ് ഓപ്ഷനൊക്കെ ഉണ്ട്. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ സ്പീഡ് ഓപ്ഷൻ ഉണ്ടെങ്കിലും ഇത് സിംഗിൾ സ്പീഡ് AC ഫാൻ മോട്ടറാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ കപ്പാസിറ്ററായത്. അതിലേക്ക് വരുന്ന സ്വിച്ചിങ് ഈ റിലേ വഴിയാണ് കൊടുത്തിരിക്കുന്നത്. സ്പീഡ്, അതായത് മീഡിയം സ്പീഡ്, ലോ സ്പീഡ് ഓപ്ഷൻ വരികയാണെങ്കിൽ ഇതിവിടെ 2 റിലേയും കൂടെ ഉണ്ടാവും. അതുവഴിയായിരിക്കും മോട്ടറിലേക്ക് ഇതാക്കുക. അപ്പോൾ ഈ ജാക്കും ഇവിടെ കൂടുതലുണ്ടാവും, 6 പിന്നുണ്ടാവും. അത് ഓരോ മോഡലിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. ഇതിവിടെ ഷോർട്ടായതുകൊണ്ടാണ് ഇവിടെ ഇത്രയും കരിഞ്ഞിരിക്കുന്നത്. ഇതേപ്പം നോക്കിയപ്പോൾ ഈ പ്രിന്റ് ഇതിന് ആവശ്യമില്ലാത്തതാണ്. ഇത് കാരണം വെച്ചാൽ ഇവിടെ ഓപ്ഷൻ മാത്രമാണ്, ഇവിടെ റിലേയും മറ്റുള്ള കാര്യങ്ങളില്ല. ഇത് സിംഗിൾ സ്പീഡ് നോർമൽ മോട്ടർ ആയതുകൊണ്ട് ഇതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഇതിനകത്ത് നമ്മൾ കൂടുതൽ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇതേ ഇവിടുന്ന് ഈ കപ്പാസിറ്ററിൻ്റെ കണക്ഷൻ ഇതിലേക്ക് വരുന്ന ഒരു പ്രിന്റ് കത്തിയിട്ടുണ്ടായിരുന്നു. അത് മാത്രം ഞാൻ ലൂപ്പ് ചെയ്തിട്ടുണ്ട്, വേറെ ഒന്നും ചെയ്തില്ല. ഈ ഭാഗത്തുള്ളതെല്ലാം ഒന്ന് ക്ലിയർ ആക്കി എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് മെയിനായിട്ട് ചെക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ അറിയാം, നമുക്ക് എല്ലാവർക്കും അറിയാം, ലൈൻ, ന്യൂട്രൽ ആൻഡ് കമ്മ്യൂണിക്കേഷൻ. അപ്പോൾ നമ്മൾ ന്യൂട്രലും ലൈനും കൊടുക്കുമ്പോൾ ഇതിൻ്റെ മെയിൻ ട്രാൻസ്ഫോമറിലേക്കുള്ള കണക്ഷൻ, ഇത് നേരെ കംപ്രസറിലേക്കുള്ള കണക്ഷൻ. ഇത് നമുക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ നമ്മൾ ഇതിൽ ന്യൂട്രൽ ഫേസും ഇതിനകത്തുനിന്ന് ഇൻഡോർ യൂണിറ്റിൻ്റെ അത് ഓൺ ആകുമ്പോൾ ന്യൂട്രൽ ഫേസ് ഇതിൽ വരും ഓട്ടോമാറ്റിക്കായിട്ട്. അത് കഴിഞ്ഞ് കമ്മ്യൂണിക്കേഷൻ വരുമ്പോഴാണ് ഇത് ഓടുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ നമ്മൾ ഒരുപാട് വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ AC ലൈനിൽ എന്തെങ്കിലും ഇത് ഷോർട്ട് ഉണ്ടോ ചെക്ക് ചെയ്യാം. കാരണം കണക്ഷൻ കൊടുക്കുന്നതിന് മുമ്പ് ചെക്ക് ചെയ്തിട്ട് കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. അല്ലാതെ നമ്മൾ നേരിട്ട് കണക്ഷൻ കൊടുത്താൽ ചിലപ്പോൾ ഉള്ളതും കൂടെ പോയി കിട്ടും. അപ്പോൾ ഇതെന്താ കംപ്ലൈൻറ്റ്, എന്തുകൊണ്ടാണ് അത് ഇങ്ങനെ കംപ്ലൈൻ്റ് ആയേ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ഇതിനകത്ത് കണക്ഷൻ കൊടുക്കാൻ. നമുക്കിത് ഒരു കണ്ടിന്യൂറ്റി പോയിന്റിൽ ഇടാം. ഇവിടെ ഷോർട്ടൊന്നും കാണിക്കുന്നില്ല. ഇതുപോലെ നമുക്ക് ഓരോ ഭാഗവും കറക്റ്റായിട്ട് സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ട് ചെക്ക് ചെയ്തെടുക്കാം. അതായിരിക്കും ബെറ്റർ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കൊരു കാര്യം ചെയ്യും, കപ്പാസിറ്റർ ഈ ട്രാൻസ്ഫോമറിൻ്റെ കണക്ഷൻ ഡിസ്കണക്ട് ചെയ്ത് വെക്കാം. തൽക്കാലം എടുത്ത് മാറ്റാം. നമുക്ക് ലാസ്റ്റ് ചെക്ക് ചെയ്യാൻ നേരത്തെ വെച്ചാൽ മതിയല്ലോ. നമുക്കറിയാം, ഇത് ന്യൂട്രൽ ഫേസ്, ഇത് കമ്മ്യൂണിക്കേഷൻ. ഇതുവഴി നമ്മൾ കൊടുക്കുന്ന കണക്ഷൻ ഈ ഫീസും ലൈൻ ട്രാൻസ്ഫോമറും അതുപോലെ ഈ പ്രൊട്ടക്ഷൻ സർക്യൂട്ടും ഇതെല്ലാം കഴിഞ്ഞ് ഈ മെയിൻ റെക്ടിഫയറിൻ്റെ സെൻറ്റർ പിന്നിലേക്കാണ് ഇത് വരുന്നതെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമുക്ക് ഈ AC ലൈൻ, അതായത് ഈ 230
വോൾട്ട് നമ്മളിവിടെ കൊടുക്കുന്നത് ഈ റെക്ടിഫയറിൻ്റെ സെൻറ്റർ പിൻ എത്തുന്നവരെയുള്ള ലൈൻ ഒന്ന് ട്രേസ് ചെയ്യാം. നമ്മൾ ഇവിടെ കൊടുക്കുന്ന ഫേസ് ഇതിലൊരു ഫ്യൂസാണ്. ഇതേ ഒരു ഫ്യൂസ്, ഒരു ഫ്യൂസ്. ഈ ഫ്യൂസ് വഴി ആണ് ഇങ്ങോട്ട് പാസ് ചെയ്യുന്നത്. ഇവിടുന്ന് ഈ ലൈൻ ട്രാൻസ്ഫോമർ വഴി, അതായത് ഇവിടുന്ന് ഒരു ട്രാൻസ്ഫോമറിൻ്റെ വൈൻഡിങ് വഴിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നത്. ഇവിടുന്ന് ഇങ്ങോട്ട് വരും. അതേപോലെ ഈ ന്യൂട്രൽ ഈ ലൈൻ ട്രാൻസ്ഫോമറിൻ്റെ കണക്ഷൻ വഴി ഇങ്ങോട്ട് വരും. എന്നിട്ട് ഈ ഫേസ് നമ്മളിത് നേരെ ഇവിടെ കൊടുക്കുന്നത് ഇവിടെ ഒരു PTCയുടെ പിന്നിലും ഒരു റിലേയുടെ പിന്നിലുമാണ്. ഡയറക്റ്റ് നമ്മളൊരിക്കലും ഇങ്ങോട്ട് കൊടുക്കുന്നില്ല. ഈ ഇതിൻ്റെ പിന്നിലേക്ക് കൊടുക്കുന്നില്ല. ഇത് ന്യൂട്രൻ്റെ വയറാണ്. ന്യൂട്രൻ്റെ വയർ ലൈൻ ട്രാൻസ്ഫോമറിൻ്റെ പിന്ന് വഴി ഇവിടെ എത്തും. ഇവിടുന്ന് ഇതിൽ കണ്ടിന്യൂറ്റി ഉണ്ട്. അവിടെ കുറേ ഡോട്ട്സ് കണ്ടാലറിയാം. അത് ഇൻറ്റേർണൽ കണക്ഷനാണ്. ഇൻറ്റേർണൽ കണക്ഷനല്ല, ഇങ്ങേ ഭാഗത്തൂടെ പ്രിൻ്റ് ഉണ്ട്. ഈ പിന്നിലേക്ക് വരും. ന്യൂട്രൽ നേരിട്ട് ഈ മാസ്റ്റർ റെക്ടിഫയറിൻ്റെ മെയിൻ റെക്ടിഫയറിൻ്റെ പിന്നിലേക്ക് വരുമെങ്കിലും ഫേസ് ഒരിക്കലും നേരിട്ട് വരുന്നില്ല. അതായത് ഈ റിലേയുടെ പിന്ന് വഴി ഈ PTCയുടെ പിന്ന് വഴിയാണ് വരുന്നത്. എന്നിട്ട് ഈ ന്യൂട്രൽ നമ്മൾ നേരെ ഇവിടെ കൊണ്ടുപോകുന്നത് ഒരു കപ്പാസിറ്ററിൻ്റെ പിന്നിൽ നിന്ന് ഫാനിലേക്ക് പോകുന്നു. ഈ ന്യൂട്രലിൻ്റെ കണക്ഷൻ തന്നെ നേരിട്ടും ഈ കണക്ഷനിലേക്ക് ഇവിടുന്ന് ഇതിലേക്ക് കണക്ഷൻ ഉണ്ട്. ഇത് നേരിട്ട് നമ്മൾ മറ്റേ ഇതിൻ്റെ ഫാനിൻ്റെ കണക്ഷനിലേക്ക്. അതേപോലെ ഫേസ് കണക്ഷൻ, ഈ ഫേസ് കണക്ഷൻ നേരത്തെ ഇതിലേ വന്ന് ഈ റിലേൻ്റെ പിന്നിലേക്കാണ് വരുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞു ഇതിനകത്ത് 3 റിലേ വരും. അതായത് മീഡിയം, ഹൈ സ്പീഡ്, ലോ സ്പീഡ്, 3 സ്പീഡിൻ്റെ ഓപ്ഷനാണ്. പക്ഷേ ഇതിനകത്ത് ആ ഓപ്ഷൻ ഇല്ല. 2 സ്പീഡ് ഇല്ല. അത് സിംഗിൾ സ്പീഡ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒരൊറ്റ റിലേ ഉള്ളൂ. സാധാരണ 3 പിന്ന് നമ്മുടെ എല്ലാ ഇതിലും വരുന്ന കോമൺ AC മോട്ടറാണ് ഇതിനും ഉപയോഗിക്കുന്നത്. ആ സെക്ഷൻ അങ്ങനെ നിൽക്കട്ടെ. അത് കഴിഞ്ഞ് നമ്മളിവിടെ പറഞ്ഞു ഫേസ് ഈ PTCയുടെ പിന്നിലും അതേപോലെ ഈ റിലേയുടെ പിന്നിലുമാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത്. അതായത് ഇതാണ് PTC എന്ന് പറഞ്ഞത്, ഇത് റിലേ. ഇത് 2 സേഫ്റ്റി സർക്യൂട്ടാണ്. ന്യൂട്രൽ ഫേസും ഇവിടെ എത്തുമ്പോൾ ഇവിടുന്ന് അത് രണ്ടും പ്രൊട്ടക്ഷന് വേണ്ടി കൊടുത്തിട്ടുള്ളതാണ്. എല്ലാ സർക്യൂട്ടിലും നമ്മൾ പറയുന്ന കൊടുത്ത് 2 ഡിസ്ക് കപ്പാസിറ്റർ എന്തെങ്കിലും ഷോർട്ടോ ഓവറോൾട്ടോ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ഇത് ഷോർട്ടായാലും പ്രശ്നം വരാം. അപ്പോൾ ആദ്യം ഇവിടെ വന്ന ഫേസ് ഇതൊരു PTC നമുക്കറിയാം. എയർ കണ്ടീഷൻ ഫീൽഡിൽ ഫ്രിഡ്ജിൻ്റെ സ്റ്റാർട്ടിങ് കിറ്റിലൊക്കെ വരുന്ന അതേ PTC തന്നെയാണ്. അതിനേക്കാളൊക്കെ മുമ്പ് CRT TVയിൽ ഡീഹോഷിംഗ് കോയിലിലേക്ക് നമ്മൾ കണക്ഷൻ കൊടുക്കുന്ന ഈ PTC വഴിയാണ്. അതായത് ഓൺ ചെയ്ത ഉടനെ ആദ്യത്തെ ഒരു 2 സെക്കൻഡ് ഒരു സ്റ്റാർട്ട്, ഒരു കിക്ക് കൊടുക്കുക. അതാണ് അതിൻ്റെ ജോലി. അതങ്ങനെ കൊടുത്തതിന് ശേഷം അത് ഇവിടെ കൊടുത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ഷോർട്ടും അല്ലെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇതിൻ്റെ വോൾട്ടേജ് എല്ലാം പ്രൊഡ്യൂസായി SMS വർക്ക് ചെയ്ത് ഈ സിസ്റ്റം വർക്ക് ചെയ്ത് സിസ്റ്റത്തിന് ഈ റിലേയിലേക്കുള്ള സ്റ്റാർട്ട് വോൾട്ട് വന്ന് റിലേ ഓണായാൽ മാത്രമേ കണ്ടിന്യൂ ആയിട്ട് ഈ AC കണക്ഷൻ ഇങ്ങോട്ട് എത്തുകയുള്ളൂ. അതായത് ഈ ഫസ്റ്റ് കൊടുക്കുന്ന ഈ സ്റ്റാർട്ടിംഗ് വോൾട്ടിനകത്ത് ഇവിടെ എന്തെങ്കിലും ഷോർട്ട് ഉണ്ടെങ്കിൽ അത് ഈ IGBTയിലാവാം, ഈ മെയിൻ മാസ്റ്റർ ഡയോഡിലാവാം, മാസ്റ്റർ റെക്ടിഫയറിലാവാം, ഈ ഡയോഡിലാവാം, ഈ IPMലാവാം. ഇതിൽ എന്ത് ഷോർട്ട് ഉണ്ടെങ്കിലും അതായത് ഈ സിസ്റ്റം 2ാം പ്രാവശ്യം ഓൺ ആവില്ല. അപ്പോൾ ഈ ഫസ്റ്റ് നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്ന സ്റ്റാർട്ടിംഗ് വോൾട്ടേജ്, അതായത് ആ ഒരു സ്റ്റാർട്ട് വോൾട്ട് ഇവിടെ തന്നെ നമ്മൾ ഡ്രോപ്പായി പോകുന്നു. അപ്പോൾ നമുക്ക് ഈ സിസ്റ്റം വർക്ക് ചെയ്യില്ല, റിലേ ഓൺ ആവില്ല. അതുകൊണ്ട് തന്നെ ഈ ഭാഗം അവിടെ സൈലൻ്റായിട്ട് കിടക്കും. അപ്പോൾ ഒരു കാരണവശാലും ഈ ഭാഗം അങ്ങോട്ട് ഓൺ ആവില്ല. അതാണ് അതിൻ്റെ സേഫ്റ്റിയുടെ ഒരു ചെറിയൊരു ഐഡിയ. അപ്പോൾ ഇവിടെ കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ മാത്രമേ ഈ ഫസ്റ്റ് കൊടുക്കുന്ന ഈ സ്റ്റാർട്ടിംഗ് വോൾട്ട് കൊണ്ട് ഈ സാധനം ഓണായി, ഈ SMPS ഓണായി, ഈ സിസ്റ്റം ഓണായി, അവിടുന്ന് ഈ റിലേക്ക് വേണ്ട സ്റ്റാർട്ടിംഗ് വോൾട്ട് കൊടുക്കുള്ളൂ. അത് നമ്മൾ നേരിട്ട് ഇതിനകത്ത് വന്നതിന് ശേഷം ഈ റിലേ ഓൺ ആവുള്ളൂ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. അതൊരു പ്രത്യേകതരം എന്താ പറയുക, നല്ലൊരു പ്രൊട്ടക്ഷൻ്റെ ഭാഗമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം നമുക്ക് ഇവിടെ ചെക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മൾ കണക്ഷൻ കൊടുക്കുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ ഈ റെക്ടിഫയറിലും അതുപോലെ ഈ മെയിൻ ഫിൽറ്ററിൽ, അതുപോലെ ഈ IGBTയിൽ, ഈ മെയിൻ ഡയോഡിൽ, ഈ IPMൽ ഇതിൽ എന്തെങ്കിലുമൊക്കെ ഷോർട്ട് ഉണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ആദ്യം ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞ റിലേൻ്റെ പിന്ന് വഴി നേരിട്ട്
മെയിൻ റെക്ടിഫയറിൻ്റെ സെൻറ്റർ പിന്നിലേക്ക് ഫേസ് എത്തുന്നു. മുമ്പേ ന്യൂട്രൽ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ന്യൂട്രലും ഫേസും ഇവിടെ എത്തി. അതിനുശേഷം ഇത് റെക്ടിഫൈ ചെയ്ത് നമുക്ക് അറിയാം DC ആക്കി പുറത്ത് തരും. ഈ ഇതിൻ്റെ പിൻ കണക്ഷൻ നേരിട്ട് നമ്മൾ കൊടുക്കുന്നത് ഇതുണ്ടോ, ഈ ട്രാൻസ്ഫോമർ വഴിയാണ്. ഈ ട്രാൻസ്ഫോമറിൻ്റെ 2 പിന്ന് ഇത് ഇവിടെയാണ്. അതായത് ഈ മെയിൻ റെക്ടിഫയറിൻ്റെ പോസിറ്റീവ് പിന്ന് ഇതാണ് പോസിറ്റീവ് പിന്ന്. ഈ പോസിറ്റീവ് പിന്ന് ഈ ട്രാൻസ്ഫോമറിൽ കൊടുക്കും. ട്രാൻസ്ഫോമറിൽ കൊടുത്തിട്ട് അതിൻ്റെ ഔട്ട്പുട്ടാണ് എടുത്തിട്ട് ഇങ്ങേ ഭാഗത്ത് കൊടുക്കുന്നത്. അതായത് ഈ മെയിൻ IGBTയുടെ കളക്ടർ പിന്നിലേക്ക്, അതുപോലെ ഇവിടെ വരുന്ന ഒരു പ്രൊട്ടക്ഷൻ ഡയോഡിൻ്റെ പിന്നിലേക്കും കൊടുക്കും. ഇതിൻ്റെ നെഗറ്റീവ് നേരിട്ട് തന്നെ ഇതിലേക്ക് കണക്ഷൻ വരുന്നുണ്ട്. ഇവിടുന്ന് ഇതിലേക്ക് കണക്ഷൻ വരുന്നുണ്ട്. ഈ കപ്പാസിറ്ററിൻ്റെ നെഗറ്റീവ് ഇതുമായിട്ട് നേരിട്ട് കണക്ഷൻ വരും. ഈ ഇതുമായിട്ട് കണക്ഷൻ ഉണ്ടാവും. ഇവിടുന്ന് നേരെ വന്ന് ഇത് മെയിൻ IPMൻ്റെ പിന്നിലേക്കും കണക്ഷൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഇത്രയും ഭാഗങ്ങൾ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നമുക്ക് ഒരു കാര്യം ചെയ്യാം. ഫസ്റ്റ് ഇതിൻ്റെ AC ലൈനുകളും ഇതും തമ്മിൽ എന്തെങ്കിലും ഷോർട്ട് ഉണ്ടോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. ഞാൻ ഓൾറെഡി ചെക്ക് ചെയ്തു. ഈ IGBT ചെക്ക് ചെയ്തപ്പോൾ ഓൾറെഡി ഷോർട്ടായിരുന്നു. അതുകൊണ്ട് ഞാനത് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ചെക്ക് ചെയ്യാം. ഡയറക്റ്റ് ഷോർട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഫിറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് നമ്മൾ കണക്ഷൻ കൊടുക്കുകയാണെങ്കിൽ വീണ്ടും ഈ ഫ്യൂസും ഇതെല്ലാം അടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതായിരുന്നു അതിൻ്റെ കംപ്ലൈൻറ്റ്. ഈ പറഞ്ഞ മാതിരി ഈ PTC വഴി ആദ്യം കൊടുക്കുന്ന വോൾട്ടേജ് ഇവിടെ ഡ്രോപ്പ് ആയിപ്പോയി. അതുകൊണ്ട് തന്നെ SMBS വർക്ക് ചെയ്യാനോ ഇതിൻ്റെ സിസ്റ്റം വർക്ക് ചെയ്യാനോ ഉള്ള സാഹചര്യം കിട്ടിയില്ല. അതുകൊണ്ട് രണ്ടാം പ്രാവശ്യം പെർമനൻ്റായിട്ട് സിസ്റ്റം ഒരിക്കലും ഓൺ ആവില്ല. അതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്. ഓൺ ആവണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു റിലേ ഓൺ ആവണം. റിലേ ഓൺ ആവണമെന്നുണ്ടെങ്കിൽ SMBS വർക്ക് ചെയ്യണം. SMBS വർക്ക് ചെയ്ത് അതിൻ്റെ വർക്കിംഗ് വോൾട്ടേജ് എല്ലാം കിട്ടി ഈ സിസ്റ്റം വർക്ക് ചെയ്യണം. അതായത് വർക്കിംഗ് വോൾട്ടേജ് ഇതിലേക്ക് ആവശ്യമുള്ള 15 വോൾട്ട്, 12 വോൾട്ട്, 5 വോൾട്ട് 7805ൻ്റെ റെഗുലേറ്ററാണ് ഇരിക്കുന്നത്. ഈ റെഗുലേറ്റർ ICയും ഈ റെഗുലേറ്റർ ICയിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ട് ആണ് നമുക്ക് ഈ സിസ്റ്റം വർക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. റിലേസും സ്വിച്ചിങ് പോലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാൻ 12 വോൾട്ടും, അതേപോലെ IPMലേക്ക് നമുക്ക് അറിയാം ഒരു 15 വോൾട്ട് അത്യാവശ്യമാണ്. നമുക്ക് ഇൻവെർട്ടർ ACയിലൊക്കെ തന്നെ മറ്റുള്ള AC ബോർഡുകൾക്ക് ഡിഫറൻ്റ് ആയിട്ട് ഒരു 15 വോൾട്ട് മസ്റ്റായിട്ട് വേണമെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ വർക്ക് ചെയ്താൽ മാത്രമേ ഈ റിലേ കറക്റ്റായിട്ട് ഓൺ ആവുള്ളൂ. ഇല്ലെങ്കിൽ ഈ സ്റ്റാർട്ടിങ്ങോടുകൂടി നിൽക്കും. ഇവിടെ എന്തെങ്കിലും ഷോർട്ട് ഉണ്ടെങ്കിൽ ഈ സ്റ്റാർട്ടിങ്ങോടുകൂടി നമുക്ക് ഈ ഷോർട്ട്, അതായത് ഈ PTCയുടെ പർപ്പസ് നിങ്ങൾക്കറിയാം. ജസ്റ്റ് ഓണായി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ സാധനം ഹൈ റെസിസ്റ്റൻസ് ആയി ഇവിടുന്ന് കണ്ടിന്യൂറ്റി ഒന്നും വരില്ല. ഷോർട്ട് ഉണ്ടെങ്കിൽ ഇത് ചൂടായി നിൽക്കുന്നല്ലാണ്ട് ഇങ്ങേ ഭാഗത്തേക്ക് വേറെ ഒന്നും വോൾട്ടേജ് ഒരിക്കലും കടത്തിവിടില്ല. അപ്പോൾ ആ ഒരു പൈലറ്റ്, അതായത് നമുക്കറിയാം മെയിനായിട്ടുള്ള ഒരു കാര്യം പോകുമ്പോൾ അതിന് മുമ്പ് ഒരു പൈലറ്റ് പോകില്ല. അതുപോലെ പൈലറ്റ് കൊടുക്കലാണ് ഇതിൻ്റെ പണി. ഇത് നമ്മൾ നോർമലായിട്ട് ഒരു ചെറിയൊരു സ്പാർക്ക് നമ്മൾ ഒരു കിക്ക് ഇതുവഴി കൊടുത്തിട്ട് ഇവിടെ കുഴപ്പമൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ ഈ റിലേ ഓൺ ആവുള്ളൂ. അതാണ് അതിൻ്റെ ഒരു സിസ്റ്റം ശരിക്കും പറഞ്ഞാൽ. പക്ഷേ വളരെ നല്ലൊരു സേഫ്റ്റി അറേഞ്ച്മെൻ്റാണത്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഷോർട്ട് ഇവിടെ നിന്ന സ്ഥിതിക്ക് ഈ ഫ്യൂസൊക്കെ അടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഈ ഇപ്പുറത്തായതുകൊണ്ട്, അതായത് ഈ PTCയുടെ ഇങ്ങേ ഭാഗത്തുള്ള ഷോർട്ടായതുകൊണ്ട് ഈ ഫ്യൂസിലേക്ക് ബാധിച്ചില്ല. ഇവിടെ ഫ്യൂസ് അടിച്ചു പോകണമെന്നുണ്ടെങ്കിൽ ഈ സേഫ്റ്റി സർക്യൂട്ടിലുള്ള ഇതെന്തെങ്കിലും കംപ്ലൈൻ്റ് ആവണം. ഇതിപ്പോൾ റെക്ടിഫയറിൽ കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ അടക്കം ഫ്യൂസ് അടിച്ചു പോയില്ല. കാരണം ഞാൻ പറഞ്ഞു ഇതുവഴിയാണ് ഈ ഷോർട്ട് ഉണ്ടെങ്കിൽ ഈ ഷോർട്ട് ഇതോടുകൂടി നിൽക്കും, ഇത് ബ്രേക്ക് ആവുകയും ചെയ്യും. ഇവിടുന്ന് പിന്നെ സർക്യൂട്ട് ഒരിക്കലും കണ്ടിന്യൂ ആവില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ആ പോസിറ്റീവ് ലൈൻ ഞാൻ പറഞ്ഞു, ഡയോഡിൻ്റെ പോസിറ്റീവ് ലൈൻ നേരിട്ട് ഈ ട്രാൻസ്ഫോമർ വഴി കൊടുത്തിട്ടാണ് നമ്മൾ പിന്നെ അതിൻ്റെ അടുത്ത പിന്ന് നേരിട്ട് കൊടുക്കുന്നത് ഇതിൻ്റെ പിന്നിലേക്കാണ്. അതായത് ഈ IGBTയുടെ സെൻറ്റർ പിന്നിലേക്ക്. അപ്പോൾ IGBT ഷോർട്ടായാൽ സ്വാഭാവികമായിട്ടും ഈ ലൈൻ കംപ്ലീറ്റ് ഇവിടെ വെച്ച് ബ്ലോക്ക് ആവും. ഇതിൻ്റെ ഔട്ട്പുട്ട് ഇവിടെ വെച്ച് ബ്ലോക്ക് ആവും. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് നമുക്ക് പിന്നെ ഒരു തുടർ
പ്രവർത്തനം ഒരിക്കലും ഉണ്ടാവില്ല. അപ്പം ഇതാണ് അതിൻ്റെ ഒരു ചുരുക്കം. ഓക്കെ ഫ്രണ്ട്സ്, ഇത്രയും ഭാഗങ്ങൾ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.